താരോയുടെ ചെറിയ ധൈര്യത്തിന്റെ മുള പ്രതിദിനം കുറുക്കി വളരുന്നു. അതിന്റെ ഇലകൾ പുലർച്ചെ നേരത്തെ സ്വപ്നങ്ങൾ പോലെ മിന്നും. ഗ്രാമക്കാർ അത്ഭുതത്തോടെ ചോദിക്കും, താരോ, ഇതെങ്ങനെ വളർന്നു? താരോ ഇപ്പോഴും അല്പം ലജ്ജിച്ചു പറയും, ഞാൻ ശ്രമിച്ചു. എന്നാൽ എല്ലാത്തിനും പോലെ ഒരു പരീക്ഷണം വരാനിരിക്കുകയാണ്: ഭയത്തിന്റെ കാറ്റ്. ഒരു വൈകുന്നേരം ആകാശം അപ്രതീക്ഷിതമായി ഇരുണ്ടു. പട്ടണത്തിലെ പക്ഷികൾ ശബ്ദമില്ലാതെ മരങ്ങളിലേക്ക് മറഞ്ഞു. പിന്നെ ഭയത്തിന്റെ കാറ്റുയർന്നു. ഇത് സാധാരണ കാറ്റല്ല, ഭയപ്പെടുന്നവരുടെ മനസ്സിൽ ഏറ്റവും വലിയ ഭ്രമങ്ങൾ തിളക്കമാക്കി കാണിക്കുന്ന അദൃശ്യകാറ്റ്. താരോയ്ക്ക് ഭയമായി. അവൻ മുളയിലേക്ക് ഓടി. എന്റെ മുള, ഇത് താങ്ങുമോ? പക്ഷേ ഭയത്തിന്റെ കാറ്റ് അടുത്തു വന്നപ്പോൾ മുള ചുലുങ്ങി, തളർന്നു, വിറച്ചു. താരോയുടെ മനസ്സും പോലെ. മുളയുടെ ശബ്ദം. അപ്പോൾ ഒരത്ഭുതം. മുളയിലൊരു പ്രകാശം തെളിഞ്ഞു. അത് താരോയുടെ ചെവിയിൽ പെരുപ്പിരില്ലാത്ത മൃദുവായ ശബ്ദം. താരോ, ഞാൻ നിന്റെ ധൈര്യത്തിന്റെ മുളയാണ്. നിനക്കു ഭയം വന്നാൽ എനിക്കും തോൽവി. നീ ഉറച്ചു നിൽക്കുക, ഞാൻ നിനക്കൊപ്പം നിൽക്കും. താരോ വിറച്ചു. പക്ഷെ ഞാൻ ചെറുതാണ്, ഈ കാറ്റ് വലിയതാണ്. മുളയുടെ ശബ്ദം. ഭയം വലിയതാകുന്നത് നാം ചെറുതാണെന്ന് കരുതുമ്പോഴാണ്. നീ ഒന്നായി നിൽക്കുക, കാറ്റ് ചെറുതാകും. താരോയുടെ തീരുമാനം. താരോ കണ്ണടച്ചു. മാത്രം 3 വാക്കുകൾ പറഞ്ഞു: ഞാൻ ശ്രമിക്കും. അവൻ മുളയുടെ മുന്നിൽ നിന്നു. കാറ്റ് വന്നു. താരോ വിറന്നു, പക്ഷെ ഒഴിവാക്കിയില്ല. ഭയത്തിന്റെ കാറ്റ് വന്നു. അവർ രണ്ടും നിന്നു. ഒരു നിമിഷം കടന്നപ്പോൾ കാറ്റിന്റെ ശക്തി കുറയുന്നു. ഇരുട്ട് പിന്മാറുന്നു. ഭ്രമങ്ങൾ അപ്രത്യക്ഷമാകുന്നു. അവസാനത്തിൽ ഗ്രാമം വീണ്ടും പ്രകാശമാകുന്നു. മുളയുടെ വളർച്ച. അന്ന് രാത്രി താരോയുടെ ധൈര്യത്തിന്റെ മുള ഒരൊറ്റ പടിയല്ല, 2 ഇലകൾ കൂടി വിരിച്ചു. താരോ അതിന്റെ മുൻപിൽ നിന്ന് പറഞ്ഞു, എനിക്കിപ്പോഴും ഭയമുണ്ട്, പക്ഷേ ഞാൻ പോരാടും. മുളയിൽ നിന്നൊരു ചെറിയൊരു പ്രകാശം പൊങ്ങി. അതൊരടയാളം. താരോ മാറിത്തുടങ്ങി. പാർട്ട് 2. പ്രചോദന സന്ദേശം. ഭയം വലിയതാണെന്ന് തോന്നുന്നത് നാം ചെറുതാണെന്ന് കരുതുമ്പോൾ മാത്രം. ധൈര്യം ഭയമില്ലാതാകുന്നതല്ല, ഭയത്തോടൊപ്പം നടക്കാനുള്ള ശക്തിയാണ്. ഒരു ചെറിയ ഞാൻ ശ്രമിക്കും പോലും ജീവിതം മാറ്റും. നിന്റെ മനസ്സിലെ മുള നിന്റെ വിശ്വാസത്തിനനുസരിച്ചു വളരും.